കേരളാംകുണ്ട് വെള്ളച്ചാട്ടം. മലപ്പുറം ജില്ലയിലെ കിഴക്കേ അതിർത്തിയിലുള്ള ഒരു സ്ഥലമാണ് കരുവാരക്കുണ്ട്. കരുവാരക്കുണ്ടിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ യാത്ര ചെയ്തു കഴിഞ്ഞാൽ കേരളാംകുണ്ടിലെത്താം. പ്രകൃതിയും സാഹസികതയും ഇഷ്ടപ്പെടുന്ന ആർക്കും ഇവിടെ വരാം. ഇവിടുത്തെ വെള്ളത്തിന് പോലുമുണ്ട് ഔഷധഗുണം. ഏകദേശം 2 വർഷമായിട്ടുള്ളൂ DTPC ഈ പദ്ധതിയുമായി വന്നിട്ടുള്ളത്. ഇതിനു മുൻപും ആളുകൾ ഇവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. പക്ഷേ DTPC കീഴിൽ 2 വർഷമേ ആയിട്ടുള്ളൂ. ഇവിടെ പ്രധാനപ്പെട്ട 2 ഫീലാണ് ഉണ്ടാവാറ്. മഴക്കാലം ജൂൺ തൊട്ട് ഒരു ഒക്ടോബർ വരെയുള്ള ഒരു വലിയ വെള്ളച്ചാട്ടം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ കാണുന്ന ഒരു സീസണും, അതിനുശേഷം വേനൽക്കാലത്ത് ഈ ഗ്രീനറിയും അതുപോലെ തണുപ്പും അനുഭവപ്പെടുന്ന 2 സീസണാണ് ഈ പ്രദേശത്ത് ഉണ്ടാവാറ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ആളുകൾ ധാരാളം ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ അവർക്കൊക്കെ ഈ പ്രദേശം വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ തിരിച്ചു പോകാറ്. ഇത് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള ഫോറസ്റ്റ് റിസർവ് വനത്തിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് വസ്തുക്കൾ ഇങ്ങോട്ട് കടത്താൻ പാടില്ല എന്നാണ് നിയമം. പുഴയുടെ ഒരു ഉത്ഭവ കേന്ദ്രം കൂടിയാണത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് മാലിന്യങ്ങളോ മറ്റു സാധനങ്ങളോ കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. രാവിലെ 9:30 തൊട്ട് 5:30 മണി വരെയാണ് സന്ദർശന ടൈം എന്ന് പറയുന്നത്. 5:30 ക്ലോസ് ചെയ്തതിന് ശേഷം സന്ദർശനം മുഴുവൻ പുറത്താക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ജീവനക്കാരിൽ നിന്ന് തിരിച്ചു പോകുന്നത്. മലപ്പുറം ജില്ലയിലെ യുവാക്കളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ കേരളാംകുണ്ട് വെള്ളച്ചാട്ടം.